വെൽക്കം വ്യൂവേഴ്സ്. നമുക്കിന്ന് ബേഡ്സിന് കൊടുക്കാൻ പറ്റിയ വിറ്റാമിൻസ്, മിനറൽസ് ഇതിനെക്കുറിച്ച് ഒരു ചെറിയ ചർച്ച നടത്താം. അപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് എന്ന് വെച്ചാൽ ഈ വിറ്റാമിൻസൊക്കെ ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് നല്ല ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. ബ്രീഡിങ് കറക്റ്റായി നടക്കാനും ആ ബേഡ്സിന് വേണ്ട ഹെൽത്തായി നിൽക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നിർബന്ധമായിരിക്കും. വിറ്റാമിൻസും മിനറൽസൊക്കെ നമ്മൾ കൊടുക്കുന്ന തീറ്റയിലൂടെയാണ് അല്ലെ വെള്ളത്തിലൂടെയാണ് വിറ്റാമിൻസും മിനറൽസും ആ ബേഡ്സിലേക്ക് എത്തുന്നത്. അപ്പം അത് കറക്റ്റായിട്ട് ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലെങ്കിൽ ഈ വിറ്റാമിൻസും മിനറൽസ് അടങ്ങിയ കാര്യങ്ങൾ എന്തെങ്കിലും ഫുഡിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ വാട്ടറിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. മെയിനായിട്ട് പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് വിറ്റാമിൻ D3 വെച്ചാൽ അത് സൺലൈറ്റ് കൊണ്ടാൽ തന്നെ നമ്മുടെ ബേഡ്സിന് ലഭിക്കുന്നതാണ്. അപ്പം ചില ആളുകൾ നമ്മൾ ഇൻഡോറായിട്ടും ബേഡ്സിനെ വളർത്തുന്നവരുണ്ട്. അപ്പം ഇൻഡോറായിട്ട് വളർത്തുന്നവർ ഒരു വീട്ടിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ സൂര്യപ്രകാശം കടക്കാത്ത ഏരിയയിൽ അല്ലെങ്കിൽ അത് സൂര്യപ്രകാശം ബേഡ്സിന് കിട്ടാത്ത രീതിയിലുള്ള വളർത്തുന്നവരാണെങ്കിൽ അപ്പോൾ വിറ്റാമിൻ D3യുടെ കുറവ് കൂടി എന്തിനുണ്ടാകും, നമ്മുടെ ബേഡ്സിനുണ്ടാകും. അപ്പം ഔട്ട്ഡോർ ആകുമ്പോൾ അങ്ങനെ അത്ര കുഴപ്പം വരില്ല. എന്നാലും ബേഡ്സിന് വെയിൽ കൊള്ളേണ്ടതുണ്ട്, എന്നാലാണ് വിറ്റാമിൻ D3 ബേഡ്സിന് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് ഇതിന് കൊടുക്കാൻ പറ്റിയ കുറച്ച് ഒന്നോ രണ്ടോ മെഡിസിൻസിനെ കുറിച്ച് പറയാം. മെഡിസിൻസ് പറയാൻ പറ്റില്ല, വിറ്റാമിൻസിൻ്റെയാണ്. നമ്മളൊക്കെ കഴിക്കുന്ന പോലെ ബേഡ്സിന് വേണ്ടിയിട്ടുള്ള വിറ്റാമിൻസും മിനറൽസെല്ലാം. മെയിനായിട്ട് മിനറൽസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെജിറ്റബിൾ, ഫ്രൂട്ട്സ് എന്നിവ നൽകിയാൽ മതി. അപ്പോൾ അതിൽ നിന്നും പോരാ, ഇത് കിട്ടുന്നുണ്ടോയെന്ന് നമുക്ക് തന്നെ സംശയമാണെങ്കിൽ നമ്മളത് മാത്രം ഫുഡ് വെജിറ്റബിളും ഫ്രൂട്ട്സൊക്കെ കൊടുക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ വീട്ടിൽ വളർത്തുന്ന നോർമൽ ബഡ്ജീസിനൊക്കെ നമ്മളൊരിക്കലും ഫ്രൂട്ട്സും വെജിറ്റബിൾസൊന്നും കൊടുക്കാറില്ല. വെറും തന്നെ മാത്രം വെച്ച് കൊടുക്കുക, തേനയും വെള്ളവും മാത്രം കൊടുക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെ കണക്കാക്കുന്നവർക്ക് ഈ ഫ്രൂട്ട്സും വെജിറ്റബിളും കൊടുക്കാൻ പെട്ടെന്ന് കഴിക്കുകയില്ല. അപ്പോൾ അവർക്കാണ് ഈ ലിക്വിഡ് ഫോമിൽ വരുന്ന വിറ്റാമിൻസൊക്കെ വെള്ളത്തിലൊക്കെ ആഡ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും. മെയിനായിട്ട് കൊടുക്കുന്നത് വിമ്രാൾസാണ്. പിന്നെ ഒന്നുണ്ടൊരു മെക്കാലവിറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിൽ മെയിനായിട്ട് കാൽസ്യവും വിറ്റാമിൻ D3 അടങ്ങിയിട്ടുള്ള. അപ്പോൾ ഇൻഡോറായിട്ട് അല്ല ഔട്ട്ഡോറായിട്ട് വളർത്തുന്ന ബേഡ്സിന് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ ഉണ്ടാകുമ്പം വിറ്റാമിൻ D3 കൂടി ഇതിൽ ആഡ് ഉള്ളതുകൊണ്ട് അത് കൊടുക്കാൻ പറ്റും. മെയിനായിട്ടത് കാൽസ്യത്തിന് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ വിറ്റാമിൻ D3 കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നാണ് വിമ്രാൾസിനെ കുറിച്ച്. വിമ്രാൾ എന്നുള്ളൊരു ചെറിയൊരു ബോട്ടിലിന് 30 മില്ലിക്ക് 45-50 രൂപ അത്ര വില വരുന്ന സാധനമാണ്. കുറച്ച് വില കൂടുതലാണ് ഇതിന്, പക്ഷേ നല്ല സാധനമാണ്. അതിൽ കൂടുതൽ വിറ്റാമിൻസ് അടങ്ങിയിട്ടുണ്ട്. വിറ്റാമിൻ A, B, E, വിറ്റാമിൻ A ഉണ്ട്, B ഉണ്ട്, E ഉണ്ട്, വിറ്റാമിൻ B12 ഉണ്ട്. പിന്നെ അതോടൊപ്പം സൺലൈറ്റിന് ലഭിക്കുന്ന നമ്മുടെ വിറ്റാമിൻ D3 അടങ്ങിയിട്ടുണ്ട്. അപ്പം കൂടുതൽ വിറ്റാമിൻസ് അടങ്ങിയിട്ട് വിമ്രാൾ കുറച്ച് വില കൂടുതലാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും. അധിക ബ്രീഡേഴ്സും ഇതിപ്പം നൽകി വരുന്നതായിട്ട് അറിയുന്നുണ്ട്. അതിപ്പം നമ്മുടെ ബേഡ്സിനാകുമ്പം 1 ലിറ്ററിന് 1 ml എന്നുള്ള കണക്ക് കൊടുത്താൽ മതിയാവും. ഏകദേശം അതിൻ്റെ ബോട്ടിൽ തന്നെ പല അളവുകൾ എഴുതിയിട്ടുണ്ട്. ബേഡ്സിന് മാത്രമല്ല, ഇത് നമ്മുടെ മൃഗങ്ങൾക്കും കൊടുക്കാം. പശു, ആട്, കോഴി, മൃഗങ്ങൾക്കും പക്ഷികൾക്കും എല്ലാത്തിലും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഈ വിമ്രാൾ എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ 1 ലിറ്ററിന് 1 മില്ലി എന്ന തോതിലാണ് ഇത് കൊടുക്കേണ്ടത്. ഇത് ഡെയിലി കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഇത്രയും വിറ്റാമിൻസൊക്കെ കൂടുതൽ ആയാലും ബേഡ്സിന് ദോഷമാണ്. ദോഷങ്ങളെക്കുറിച്ച് ലാസ്റ്റ് പറഞ്ഞുതരാം, ഇത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞുതരാം. അപ്പോൾ 1 ലിറ്റർ 1 മില്ലി നമ്മൾ വെച്ച് കൊടുത്താലും എത്ര ദിവസം കൊടുക്കണം എന്ന് വെച്ചാൽ ഒരു മന്ത്ലി 3 തവണ, മാക്സിമം പോയാൽ വീക്കിലി 1, അപ്പോൾ 4 തവണ ഉണ്ടാവും. അപ്പം വീക്കിലി 1 ഒരു പ്രാവശ്യം വെച്ച് കൊടുത്താൽ മാത്രം മതി ഈ വിമറാൾസ് എന്നുള്ള സാധനം. പിന്നെ മെയിൻ ദോഷമായിട്ട് വിൽക്കുകയെന്ന് വെച്ചാൽ ഡെയിലി കൊടുത്താൽ ഇത് വളരെ ദോഷമാണ്. നമ്മളെ ബേഡ്സ് ചത്തുപോകാൻ തന്നെ ചാൻസ് ഉണ്ട് ഡെയിലി കൊടുത്താൽ. കാരണം ഈ വിറ്റാമിൻസ് ഇതൊക്കെ അതിൻ്റെ ശരീരത്തിൽ കൂടിയ അളവിൽ എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ
കരളിനും ഇതൊക്കെ ബാധിക്കും. അങ്ങനെ അത് ചത്തുപോകും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രോഗങ്ങളൊക്കെ വന്ന് നമ്മൾ ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ മെയിനായിട്ടുള്ള ദോഷം ഇതാണ്. ഡെയിലി കൊടുക്കുക, അല്ലെങ്കിൽ അതിന് കൂടുതലായിട്ട് വിറ്റാമിൻസ് എത്തപ്പെടുക. വിറ്റാമിൻസ് എത്തപ്പെടുക എന്ന് വെച്ചാൽ ഡെയിലി കൊടുക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ നമ്മളെ വീക്കിലി ഒന്നോ അല്ലെങ്കിൽ മാസത്തിലൊന്നോ കൊടുത്താൽ വിറ്റാമിൻസ് കുറയല്ലാണ്ട് ആവശ്യത്തിനനുസരിച്ച് എത്തണമെങ്കിൽ മിനിമം മന്ത്ലി 2 ടൈമെങ്കിലും കൊടുക്കണം. എന്നാലാണ് അതിന് ആവശ്യമുള്ള വിറ്റാമിൻസ് എങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ വിറ്റാമിൻസ് കൊടുക്കുന്ന കാര്യത്തിൽ ആരും ഒരു ഇത് കാണിക്കരുത്. വിറ്റാമിൻസ് നമ്മുടെ ബേഡ്സിന് നിർബന്ധമാണ്. അപ്പോൾ വിറ്റാമിൻസ് മാക്സിമം വിമ്രാൾ മാത്രമല്ല വേറെയും കുറേ കമ്പനികൾസ് ഉണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളത് വിമ്രാൾ തന്നെയാണ്. കാരണം ഇതിനുള്ള കൂടുതൽ വിറ്റാമിൻസും അതിൻ്റേതായ ബെനിഫിറ്റോ അവർക്ക് ബ്രീഡേഴ്സിന് കിട്ടിയെന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഓരോ കമ്പനിക്കും ഓരോതായ ഇതുണ്ടാവും. നിങ്ങൾ ഓരോ കമ്പനി യൂസ് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താൽ അടുത്ത വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാനും പറ്റും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.